ഹായ് ഫ്രണ്ട്സ്, വടക്കൻ മലബാറി രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു റെസിപ്പിയല്ല ഞാൻ കാണിക്കുന്നത്, ഗൃഹവൈദ്യം, ഒരു ഹോം റെമഡി. കാരണം ഇത് ഇനിയിപ്പം നമ്മൾ മഴക്കാലമൊക്കെ വരാൻ പോവുകയാണ്. ഇപ്പോൾ അടുത്ത മാസം ജൂൺ ആകുമ്പോഴേക്കും മഴക്കാലം തുടങ്ങി. പിന്നെ കുട്ടികൾക്കും അത് ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ കുട്ടികൾക്ക് ജലദോഷം, പനി, ചുമ, തൊണ്ടവേദന ഇതൊക്കെ വരുമല്ലോ. കുട്ടികൾക്ക് ഇതിലെ വലിയവർക്കും എല്ലാം വരുന്നതാണ്. എല്ലാവർക്കും വേണ്ടിയുള്ളൊരു ഹോം മെഡിസിനാണ് ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ എപ്പോഴും ചെയ്ത് ഫ്രിഡ്ജ് സൂക്ഷിക്കുന്നതാണ്. ഇത് നമ്മുടെ ഏലാദി ലേഹ്യമൊക്കെ പോലെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഇഫക്റ്റീവാണ്. അപ്പം ഞാൻ ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറയാം. ഒരുപാട് ഐറ്റംസ് ഇതിന് വേണം. ഇതിപ്പോൾ ഇനി എന്തൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകം പറയാം. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് തുളസി, നല്ല ഫ്രഷ് തുളസി കിട്ടണം. തുളസി ഇപ്പം ഞാൻ ഈ ഗൾഫ് രാജ്യത്ത് നമുക്കിങ്ങനെ കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇത് വന്ന സ്ഥലം കർണാടകയാണ്. കർണാടകയിൽ നിന്ന് ഒരാൾ എത്തിച്ചു തന്നതാണ്. നല്ല ഫ്രഷ് തുളസി അവർ കൊണ്ടുവന്ന് 2 ദിവസം റൂമിൽ വെച്ചു. എങ്ങനെയൊക്കെ എനിക്കിവിടെ എത്തിയതാണെങ്കിലും ഒന്നും ആയിട്ടില്ല. നല്ല ഫ്രഷ് കൃഷ്ണ തുളസിയാണ്. പിന്നെ വേണ്ട എന്താണ് കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയുന്ന കൂർക്കില എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ജലദോഷമൊക്കെ വരുമ്പോൾ ഇത് വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീര് കൽക്കണ്ടം ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാനൊരു ചട്ടിയിൽ തന്നെ വാങ്ങിച്ചിട്ട് വെച്ച് പിടിപ്പിച്ചതാണ്. അതിലെല്ലാം ഇലകളൊക്കെ നുള്ളി തീരെ ഇല്ല. ഇപ്പം ചെറുതുപോലെ നുള്ളി എടുത്തിട്ട് ഞാൻ ഇന്നലെ എല്ലാം വാഷ് ചെയ്ത് ഫ്രിഡ്ജ് വെച്ചു. അപ്പോൾ ചെറുങ്ങനെ വാട്ടാൻ വരുന്നുണ്ട്. ഫ്രിഡ്ജ് വെച്ചതിൻ്റെ ഒരു ഇത് എന്താണ് കളർ വ്യത്യാസം. ഇതാണ് അതിൻ്റെ ഇല, കണ്ടില്ലേ? നല്ലൊരു കട്ടിയായിട്ടുള്ള ഒരു ഇലയാണ് ഇത്. നമ്മുടെ പണ്ടുള്ള അമ്മൂമ്മമാരും എല്ലാവരും ചെയ്യുന്ന, ചെറിയ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ തലയിൽ നമ്മളെ ഇങ്ങനെ പതുപതുപ്പായിട്ടുള്ള സ്ഥലമുണ്ടല്ലോ ചെറിയ കുട്ടികൾക്ക്, അവിടെ ആവണക്കെണ്ണ വയർന്ന് പോകുന്നില്ലെങ്കിൽ ആവണക്കെണ്ണ ഇതിന്മേൽ തടവിയിട്ട് ഇങ്ങനെ തലയിൽ വെച്ച് കൊടുക്കും. അതൊക്കെ ഞാൻ കുട്ടിക്കാലത്ത് കണ്ടതാണ്. ഇതിപ്പം ഇല അധികം കിട്ടാനില്ല. എൻ്റെ ചട്ടി മുഴുവൻ മുട്ടയടിച്ചിട്ട് കിട്ടിയ കുറച്ച് ഇലകളാണിത്. ഇതൊരു 40 എണ്ണം 10-40 എണ്ണം വേണം. ഉള്ളതെല്ലാം കൂടി നുള്ളിപ്പെറുക്കി എടുത്തിട്ടുണ്ട്. തുളസി നമ്മുടെ കൈ കൊണ്ട് 2 പിടി അമർത്തി പിടിച്ചെടുത്തതാണിത്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ നാടൻ ഇഞ്ചി കിട്ടണം. ഇവിടെയൊക്കെ നല്ല വലിയ ചൈനയൊക്കെ വരുന്ന ഇഞ്ചിയാണ് കിട്ടുന്നത്. എങ്കിലും ഈ നാടൻ ഇഞ്ചി കിട്ടാനുണ്ട്. അങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് കഴുകി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ച് ഇനിയിപ്പോൾ ഇതെല്ലാം അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അരച്ച് പിഴിയേണ്ടതാണ്. ഇത് നാടൻ ഇഞ്ചി ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്. 50 ചിലപ്പം കൂടിയെന്ന് വരും. ഞാൻ അങ്ങനെ വേച്ച് നോക്കിയില്ല. 100 ഗ്രാം കൊണ്ടുവന്നിട്ട് അത് പകുതിയൊക്കെ എടുത്താണ്. ഇത് നാടൻ ഇഞ്ചി. ഇതൊക്കെ ഈ ഇഞ്ചി, കൂർക്കില, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഒരു 10 വലിയ അല്ലിയാണ് ഇവിടെ കിട്ടുന്ന വലിയ അല്ലിയാണ്. അതുകൊണ്ട് ഒരു 10 അല്ലി വെളുത്തുള്ളി. നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരു കൂട് വെളുത്തുള്ളി അപ്പം തന്നെ എടുക്കുന്നത് നല്ലത്. തൊലി കളയാനൊന്നുമില്ല. ഇതൊന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അരിച്ച് പിഴിയേണ്ടതാണ് ഇത്. അപ്പോൾ വെളുത്തുള്ളി, നമ്മുടെ ഇഞ്ചി, പിന്നെ പനിക്കൂർക്ക, തുളസി, ഇത് 4 എണ്ണം ഒന്നിച്ച് മിക്സിയിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടിക്കുക. നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമ്മൾ അരിപ്പ വെച്ച് അരിച്ച് പിഴിഞ്ഞെടുക്കുക. ആ ചണ്ടിയില്ല, അതിൻ്റെ പിന്നെയും വീണ്ടും ഒരു 1/2 ഗ്ലാസ് വെള്ളം വെച്ച് കൈ കൊണ്ട് ഞെരടിയിട്ട് അതിൻ്റെ സത്ത് മുഴുവനായിട്ട് പിഴിഞ്ഞെടുത്ത് വെക്കണം. അപ്പോൾ അത് 1ാം ഘട്ടമായി. പിന്നെ വേണ്ടത് നമ്മൾ ഇതിനൊരു മേമ്പൊടി ആവശ്യമുണ്ട്. മേമ്പൊടി വെച്ചാൽ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ബാക്കി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ചുക്കുപൊടി എന്ന് വെച്ചാൽ ചുക്ക് ഞാൻ തന്നെ ഇവിടുന്ന് നാടൻ ഇഞ്ചി കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ട് മൈക്രോവേവ് വെച്ചിട്ടാണ് ഉണക്കുന്നത്. ഞാൻ അതിൻ്റെ ടിപ്സൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, മൈക്രോവേവിൽ എങ്ങനെയൊക്കെ ഉണക്കിയെടുക്കാമെന്ന്. അപ്പം ഞാൻ ചെറുതായിട്ട് ഇതിൽ നേരിയതായിട്ട് ചെത്തിയിട്ട് ട്രേയിൽ വെച്ച് മൈക്രോവേവിൽ ഉണക്കിയെടുത്തിട്ട് പൊടിച്ചതാണിത്. അപ്പം ഷോപ്പിൽ നിന്ന് വാങ്ങിയൊന്നുമല്ല, അങ്ങനെ പൊടിച്ച് സൂക്ഷിക്കുന്നത് എന്തെങ്കിലും ആവശ്യത്തിന്. പിന്നെ
ഇത് എന്താണ് പട്ട, കറാമ്പട്ടയുടെ പൊടിയാണിത്. കറാമ്പട്ടയുടെ ഒരു 1.5 ഇത് എന്താണ് ഈ ചുക്കുപൊടി 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കറാമ്പട്ടപ്പൊടി ഒരു 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ജീരകം. ജീരകത്തിൻ്റെ പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ജീരകം ഇതുപോലെ കഴുകി ഉണക്കി മൈക്രോവേവിലിട്ട് ഉണക്കി എടുത്തതാണ്. അത് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്നിച്ച് ചേർത്തൊന്ന് പൊടിക്കുക. പിന്നെ കറാമ്പൂവ് നമുക്ക് എനിക്ക് ഇപ്പോൾ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. ഞാനൊരു 15-20 ആദ്യമൊക്കെ ചെയ്യുന്നവർക്ക് ഒരു 15-20 എണ്ണം, ചെറിയ പൂവാണെങ്കിൽ ഒരു 15-20 എടുക്കുക, അല്ലാത്തത് 15. പിന്നെ ഒരു 10 ഏലക്കായ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി തന്നെ പറഞ്ഞു. പിന്നെ ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ വടിച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ഇത് ശരിക്കും നമ്മുടെ പനഞ്ചക്കര, ചക്കര എന്ന് പറഞ്ഞ നാട്ടിൽ കിട്ടാനുണ്ടല്ലോ, ഇപ്പം അത് അങ്ങനെ കിട്ടുന്നില്ല. പണ്ടൊക്കെ ചക്കര നമ്മളെ പ്രസവിച്ച സ്ത്രീകൾക്ക് മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്നത് ചക്കരയാണ് വേണ്ടത്. അതിപ്പോൾ ഇവിടെ പനഞ്ചക്കരൻ്റെ പാം ജാഗ്രി എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഓൺലൈനിൽ നിന്നൊക്കെയാണ് ഞാൻ അധികം വാങ്ങിക്കാറ്. ഇതിപ്പോൾ ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പാം ജാഗ്രി അല്ല കിട്ടിയത്, കാൻഡിയാണ്, കൽക്കണ്ടം. അതിൻ്റെ ഒരു 200 ഗ്രാമിൽ അത് 100 ഗ്രാമേ വേണ്ടുള്ളൂ, എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹണി വേണം, തേൻ. ഹണി ഇതൊരു 2 ടേബിൾ സ്പൂൺ ലാസ്റ്റിൽ. ഇതെല്ലാം റെഡിയായി തണുത്തതിന് ശേഷം ചേർക്കുക. പിന്നെ ഹണി വേണം 2 ടേബിൾ സ്പൂണ്. പിന്നെ നമ്മുടെ ഓർഗാനിക് ഇത് വിനീഗർ, ഓർഗാനിക് ഞാൻ പറഞ്ഞുതരാം, സോറി, ഓർഗാനിക് ആപ്പിൾ സൈഡർ വിനീഗറാണ് വേണ്ടത്. അത് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വേണം. പിന്നെ ചെറുനാരങ്ങ നീര് 1 ടേബിൾ സ്പൂൺ. ഈ ചെറുനാരങ്ങ നീര് ഞാൻ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചെറുനാരങ്ങ പിഴിഞ്ഞ് നീര് കളഞ്ഞിട്ട് ആ തൊണ്ടും ഇഞ്ചിയും കൂട്ടി ഒരു വെള്ളം വെച്ച് കുടിക്കുന്നത് ലിവർ പ്രോബ്ലത്തിനും പിന്നെ കൊളസ്ട്രോളിനും അല്ലാതെ ബ്ലഡ് ക്ലിയർ ചെയ്യാനും എല്ലാത്തിനും പലതിനും ഉപയോഗിക്കുന്ന ഒരു കഷായം പോലെ ഉണ്ടാക്കി കുടിക്കുന്നതാണ്. അത് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ അന്നേരം നമ്മൾ ഈ പിഴിഞ്ഞ് കളയുന്ന നാരങ്ങ നീരൊന്നും കളയേണ്ടതില്ല. ഇങ്ങനെ ഒരു ബോട്ടിൽ സൂക്ഷിച്ചത്. അപ്പം ഞങ്ങൾ മാസങ്ങളോളമായിട്ട് അത് കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ 2 ബോട്ടിൽ ഫ്രിഡ്ജിലുണ്ട്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നാരങ്ങ നീര് ചേർക്കേണ്ട ആവശ്യത്തിനോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കണമെങ്കിലും ഇതിൽ നിന്ന് 2 സ്പൂൺ എടുത്തിട്ട് ഷുഗറും മറ്റെല്ലാം ചേർത്തിട്ട് ഐസോ എന്തെങ്കിലും ഇട്ടിട്ട് കഴിക്കാൻ പറ്റും. ഇത്രയും സാധനമാണ് ഇതിനാവശ്യം. ഞാനിപ്പോൾ ഈ ഫ്രിഡ്ജിൽ നിന്ന് നാരങ്ങ നീരെടുത്ത് പുറത്ത് വെച്ചാൽ കാണിക്കാനായിക്കൊണ്ട് ഇതിനടുത്ത് ഫ്രിഡ്ജിൽ തന്നെ ആവശ്യത്തിന് എടുക്കുക, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഇത്രയും സാധനങ്ങൾ ഇതിനാവശ്യമുണ്ട്. ഇതെല്ലാം കൂടിയാണ് ഇപ്പം നമ്മൾ ഈ അരിച്ചെടുത്ത നീരും ഇതിൻ്റെ സത്തും. പിന്നെ അതിന് ശേഷമാണ് ഈ മാമ്പൊടി, ഈ പൊടികളെല്ലാം ഇതെല്ലാം കൂടി പൊടിക്കണം എനിക്ക്. കറാമ്പൂ, ജീരകം, ഏലക്കായ, ഈ പട്ടായെല്ലാം പൊടിയാണ്. അതെല്ലാം കൂടി ഒന്നിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായി നൈസായിട്ട് പൊടിച്ചെടുക്കുക. അപ്പം മാമ്പൊടിയും റെഡിയാവും. ഈ അരച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത ആ സത്തിലേക്ക് ഈ പൊടി കലർത്തി കൊടുക്കുക. പിന്നെ ഇതിൽ നിന്നൊരു 100 ഗ്രാം കാൻഡി, ശർക്കര ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ശർക്കരയല്ല, ചക്കര. ശർക്കര എന്ന് പറഞ്ഞാൽ വെല്ലത്തിന് പല സ്ഥലങ്ങളിലും ശർക്കര എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് ഈ കാൻഡിയാണ് കിട്ടിയത്. എനിക്ക് ശർക്കരക്ക് കാത്തു നിന്നാൽ, ചക്കരക്ക് കാത്തു നിന്നാൽ എൻ്റെ തുളസിയൊക്കെ ഉണങ്ങിപ്പോവും. എനിക്ക് തുളസി ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എനിക്ക് ഇപ്പോൾ ഇതിന് വേണ്ടുന്നത് എടുത്ത് മാറ്റിയിട്ട് ബാക്കി തുളസിയൊക്കെ നന്നായിട്ട് 2-3 തവണ വാഷ് ചെയ്ത് വെള്ളമെല്ലാം ഞാൻ തുണിയിലിട്ട് ആറ്റിയതിന് ശേഷം മൈക്രോവേവിലിട്ടിട്ട് ഒരു മൈക്രോവേവ് ട്രേ നിറയെ ഇടും. ഒരു 4 മിനിറ്റ് നല്ല ക്രിസ്പി ആയിട്ട് വരും. അങ്ങനെ 2-3 തവണയായിട്ട് ഉണക്കി അത് പൊടിച്ച് ഒരു ബോട്ടിൽ ചെയ്ത് വെച്ചു. അത് നമുക്ക് എന്തെങ്കിലും കോൾഡിനൊക്കെ അതും ഇത്തിരി ചുക്കുപൊടിയും ജീരകപ്പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു മിക്സ് ചെയ്ത് ഇത്തിരി ഹണിയിൽ കഴിക്കണം, അതും ബെസ്റ്റാണ്. ഓക്കെ, അപ്പം ഇതെല്ലാം ഒരു ടിപ്സായി കണക്കാക്കുക. പിന്നെ അപ്പോൾ ഇതിന് ഞാൻ ഇത് ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് ഇളക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കണം. ഒന്നുകിൽ ചട്ടിപ്പാത്രം എടുക്കാം, മൺചട്ടിയുടെ പാത്രം എടുക്കാം, കുറച്ച് ഉപയോഗിച്ച ചട്ടി, അല്ലാണ്ട് പുതിയ ചട്ടിലാകുമ്പോൾ അതിൻ്റെ ചുവ വരും. അല്ലെങ്കിൽ നമ്മൾ ഇതില്ലേ നോൺ സ്റ്റിക്ക്, കുറച്ച് ആഴമുള്ള പാത്രം,
എന്നുവെച്ചാൽ നമുക്കിത് ഇളക്കി നാളെ കുറുകി വരാൻ തുടങ്ങും, കുറച്ച് തെറിക്കാൻ തുടങ്ങും. അപ്പോൾ കയ്യിലൊന്നും കൊള്ളാതിരിക്കാനാണ് പറയുന്നത്. കുറച്ചൊരു ആഴമുള്ളൊരു പാത്രമാണെങ്കിൽ നല്ലത്. അതിലിട്ട് ഇങ്ങനെ കൈ വെക്കുക. ആദ്യം തിളക്കുന്നവരെ കുറച്ച് ഫ്ലെയിം ഇട്ട് തിളപ്പിക്കുക. പിന്നെ അത് ഫ്ലെയിം കുറക്കുക. വളരെ സിമ്മിലാക്കിയിട്ട് വേണം ഇത് വറ്റിച്ചെടുക്കാൻ. ഈ വെള്ളം നമ്മൾ തുളസി ഇതൊക്കെ അരക്കുന്ന വെള്ളം ഉണ്ടല്ലോ, വെള്ളം എല്ലാം കൂടി എല്ലാം വറ്റി കുറുകി ശരിക്കും ഒരു ലേഹ്യത്തിൻ്റെ പരുവം ഏതാണ്ടായി വരും. അത് നമ്മളെ ഏലാദിയ ലേഹ്യമൊക്കെ നമുക്ക് ആയുർവേദശാലൊന്നും കിട്ടുന്നില്ലേ, അതുപോലെ ഒരു പരുവത്തിലായി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക, ഇറക്കി വെക്കുക. ഇറക്കിയിട്ട് ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ട് തണുപ്പിക്കുക. ഇത് അടുപ്പിൽ വെച്ചാലും കൈ വെക്കാതെ ഇളക്കണം കേട്ടോ. തണുത്തതിന് ശേഷമാണ് നമ്മൾ ഈ 2 സ്പൂൺ ഹണി, 2 സ്പൂൺ വിനീഗർ, 1 സ്പൂൺ നാരങ്ങാനീര് ഇതും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ല ക്ലീൻ ചെയ്ത ബോട്ടിൽ കഴുകി ഉണക്കിയെടുത്ത ബോട്ടിലേക്ക് ഫില്ല് ചെയ്ത് വെക്കുക. ഫില്ല് ചെയ്തിട്ട് ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാൽ നിങ്ങൾക്ക് എത്രയോ കാലം എന്ന് വെച്ചാൽ എന്നാലും ഇങ്ങനെയായാലും 5-6 മാസമൊക്കെ സൂക്ഷിക്കാൻ പറ്റും. അത് എടുത്താൽ ആവശ്യത്തിനെടുത്തിട്ട് ഒരു ചെറിയ പാത്രത്തിലെടുത്ത് മാറ്റി വെക്കുക, ബാക്കി വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇനി ഞാൻ ഇത് ഏതാണ്ട് ആയി വരുന്ന പരുവത്തിൽ കാണിക്കാം. അല്ലാതെ ഇത് ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എനിക്കിത് ഇളക്കുമ്പോൾ പ്രയാസമാണ്. ഈ പാത്രം നമ്മൾ പിടിക്കണം ഒരു കൈ കൊണ്ട്, മറ്റേ കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം. ഞാൻ ആരും സഹായത്തിന് കൂട്ടാറില്ല, സ്വയം തന്നെ ചെയ്യുന്ന വീഡിയോസാണ്. അതുകൊണ്ട് ക്ഷമിക്കുക. ഞാൻ ഏതാണ്ട് ഇതിൻ്റെ പാകം ആയി വരുമ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ കാണിക്കാം. അപ്പോൾ അതുവരെ ക്ഷമിക്കുക. ഒരു കാര്യം കൂടി പറയാണ്, നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വിശദമായ റെസിപ്പി ഏതിൻ്റെ ഞാൻ ഇടുന്ന എല്ലാം ഫുഡ് ഐറ്റംസ് ആയാലും ശരി, ഗൃഹവൈദ്യമായാലും ശരി, എല്ലാം അതിൻ്റെ വിശദമായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാറുണ്ട്. നിങ്ങളത് വായിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് കോപ്പി എടുത്ത് കയ്യിൽ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനത് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നിങ്ങളത് എപ്പോഴും എൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കതിൽ എൻ്റെ വിശദമായ വിവരം കിട്ടും. എന്തൊക്കെയാണ് ചേർത്തത്, ഏതൊക്കെയാണ് ചെയ്തത്, എല്ലാം അതിൽ വിശദമായിട്ട് റെസിപ്പി കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം ചെയ്യുക പ്ലീസ്. ഞാനിനി ബാക്കി ഇത് ചെയ്തിട്ട് ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റിലോട്ട് ഞാൻ കാണിക്കാം. ഞാൻ തുളസി പനിക്കൂർക്ക എല്ലാം അരച്ചതിൻ്റെ ജ്യൂസ് 2-3 തവണയായിട്ട് ഞാൻ മുന്നേ പറഞ്ഞ പ്രകാരം തന്നെ പിഴിഞ്ഞെടുത്തു. അതിലേക്ക് മാമ്പൊടി ഞാനെല്ലാം പൊടിച്ചെടുത്തിട്ട് മിക്സ് ചെയ്തു. പിന്നെ നമ്മുടെ ചക്കരക്ക് പകരം ഞാൻ പാം കാൻഡിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന് കുറുകുന്നുണ്ട്. നമ്മൾ ആദ്യം തിളച്ചതിന് ശേഷം സിമ്മിലിടുക. ഇപ്പം ചെറുതായിട്ട് ഞാൻ ഇങ്ങനെ തിളച്ച് ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ഇനിയിപ്പം നന്നായിട്ട് കുറുകിയതിന് ശേഷം ഞാൻ ഇറക്കാൻ നേരം ഇനി കാണിക്കാം. ഇപ്പോഴും നമ്മുടെ മെഡിസിൻ റെഡിയായി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ നല്ല തിക്കായിട്ട് വന്നു. ഇനിയിപ്പം നമ്മൾ ഇത് ഇങ്ങനെ കുറുക്കി വരുമ്പോൾ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കുറച്ച് കട്ടിയിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നടുക്കുള്ള നല്ല ഈ ക്രീമി ആയിട്ടുള്ള ഈ സാധനം ഒന്ന് മേലോട്ടേക്ക് തട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ എല്ലാ സൈഡിലൊന്നും ആയി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വടിച്ചെടുത്താൽ എല്ലാം താഴോട്ടേക്ക് വരും. അപ്പോൾ ആ ഉണങ്ങി പിടിച്ചതൊക്കെ ഇങ്ങോട്ട് താഴേക്ക് തന്നെ കിട്ടും. അത് ഒരു ടിപ്സായിട്ട് നിങ്ങൾ കണക്കാക്കുക. എന്തും നമ്മൾ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മേലെ കയറ്റി കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഒന്ന് ചട്ടാൻ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ തന്നെ വരും. ഇത് സൈഡിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങി, കണ്ടില്ലേ പാത്രത്തിൽ. ഇനിയിപ്പോൾ ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇത് നല്ലൊരു രസായനമാണ്, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കഴിക്കുന്നത്. അതുപോലെ തന്നെ നല്ല കോൾഡിനും ചുമയ്ക്കും എല്ലാം നല്ലൊരു രസമാണ്. എൻ്റെ കൊച്ചുമോന് ഞാൻ എപ്പോഴും ചെയ്ത് കൊടുക്കാറുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ്, അവൻ കഴിക്കുകയും ചെയ്യും. അപ്പം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, ആവശ്യത്തിന് മധുരം എല്ലാം ഉണ്ട്. അപ്പം നല്ലതുമാണ്, നാടൻ മെഡിസിനാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളും ഇത് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് നല്ലൊരു ഹോം റെമഡിയാണിത്. ഞാനിപ്പോൾ ഇനി ഇതിൽ ചേർക്കാനുള്ളത് വിനീഗർ, ഹണി,
ലെമൺ ജ്യൂസ്. ഇത്രയും സാധനം ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. അത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനിയിപ്പോൾ എല്ലാം സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തണുത്തതിന് ശേഷം മാത്രമേ അതിൽ മിക്സ് ചെയ്യാൻ പാടുള്ളൂ ഹണിയൊക്കെ. എന്നിട്ട് നമ്മൾ നല്ലൊരു ക്ലീൻ ബോട്ടിലാക്കി വെച്ചാൽ നന്നായി തണുത്തതിന് ശേഷം ഫ്രിഡ്ജ് സൂക്ഷിക്കുക. ആവശ്യത്തിന് ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് വേണമെങ്കിൽ പുറത്ത് വെക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്ത് വെച്ചാൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയാണ് വരുന്നത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം കോൾഡും എല്ലാം വരുമ്പോൾ ഒരിത്തിരി നമ്മുടെ ത്രോട്ടിലുള്ള ഈച്ചിങ്ങും എല്ലാം മാറിക്കിട്ടും. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക. എനിക്ക് ഈ മെഡിസിനൊക്കെ എന്താണ് പറയുന്നത്, ഈ തുളസിയും പനിക്കൂർക്കയെല്ലാം കിട്ടുന്നതനുസരിച്ച് ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഇത് കഴിഞ്ഞ് തീരുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ തീരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് വെക്കും. അപ്പം നമ്മുടെ കൊച്ചുമക്കൾക്കും വലിയവർക്കും എല്ലാം നല്ലതാണ്. അപ്പം നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുക. നമ്മുടെ ഹോം മെഡിസിൻ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഞാൻ മിക്സ് ചെയ്തു. ഇപ്പോൾ ഹണി, വിനീഗർ, ചെറുനാരങ്ങ നീര് ഇതും കൂടി ഇപ്പം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും ചേർക്കാനില്ല. ഇപ്പോൾ ഇതിൻ്റെ പരുവം കണ്ടില്ലേ, ഇങ്ങനെയുള്ള. ഇനിയിപ്പോൾ ഇതേതെങ്കിലും ബോട്ടിലേക്ക് ഫില്ല് ചെയ്ത് വെച്ചാൽ മാത്രം മതി. നമുക്ക് ആവശ്യമുള്ള സമയത്ത് കുട്ടികൾക്കാകുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ എടുക്കുക, വലിയവർക്ക് 1 ടീസ്പൂണ് ഇത് കഴിച്ചാൽ മതി. അത് 3-4 ടൈം കൊടുക്കുന്നതിലും പ്രശ്നമൊന്നുമില്ല. ഒന്നും സൈഡ് എഫക്ട്സ് ഇല്ലല്ലോ. നിങ്ങൾക്ക് എൻ്റെ ഹോം റെമഡി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.